കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നെറ്റ് സീറോ കാർബൺ അർദ്ധദിന ശില്പശാല സംഘടിപ്പിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നെറ്റ് സീറോ കാർബൺ അർദ്ധദിന ശില്പശാലയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. മുളക്കാടുകളാക്കി അപ്പൊ ആ ഭാഗം നമുക്ക് സേഫ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മള് രണ്ടാം വാർഡില് ശ്രീ സുദേവന്റെ വാർഡില് അവിടെ നമുക്കൊരു തുരുത്തുണ്ട്, കുറയുടെ നടുക്കായിട്ട് ഒരു തുരുത്തുണ്ട്. ആ തുരുത്തിൽ നമുക്ക് മുളം കൂട്ടം വെച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളെ നമ്മൾ എങ്ങനെയാക്കി മാറ്റണം, ഹരിത വിദ്യാലയങ്ങളാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പൊ ഹരിത വിദ്യാലയമാക്കി മാറ്റുന്നതിന് നമ്മൾ സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് പച്ചത്തുരുത്ത് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മൾ അവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. മറ്റൊരു വലിയൊരു കാര്യം നമ്മൾ കുട്ടികളെ ഏൽപ്പിക്കാൻ പോവുകയാണ്, അടുത്ത മാസമൊക്കെ ആയിട്ട് അത് നടക്കും. എന്താണത്? നമ്മള് നമ്മുടെ വീട്ടില് എല്ലാവരുടെ വീട്ടിലും ഒരുവിധം എല്ലാവരുടെ വീട്ടിലും കറണ്ട് ഉണ്ട് അല്ലേ? കറണ്ട് ഉണ്ട്. പലപ്പോഴും നമ്മള് ഫാനൊക്കെ ഓഫ് ചെയ്യാതല്ലേ പോരും? ലൈറ്റൊക്കെ അനാവശ്യമായിട്ട് റൂമുകളിൽ കത്തി പോരില്ലേ? കത്തിട്ടുണ്ടാവില്ലേ? നമ്മൾ നോക്കാറില്ലല്ലോ, ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ റൂമിലില്ലെങ്കിലും അവിടെ ലൈറ്റ് കത്തിക്കൊണ്ടേയിരിക്കും, നമ്മൾ റൂമിലില്ലെങ്കിലും അവിടെ ഫാന് തിരിഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ ഇനി കുട്ടികളെ ഏൽപ്പിക്കുകയാണ്, എല്ലാ കുട്ടികളെയും വീടുകളിലെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അതിനൊരു കാർഡ് പഞ്ചായത്ത് നിന്ന് തരും. ആ കാർഡിൽ നമ്മൾ എന്ത് ചെയ്യണം? റീഡിങ് എഴുതിയെടുക്കണം. റീഡിങ് എഴുതിയെടുത്തിട്ട് ഓരോ മാസവും കറണ്ട് ചാർജ് എത്രയാണെന്ന് അച്ഛനോട് ചോദിച്ചു മനസ്സിലാക്കണം. അച്ഛനോടോ അമ്മയോടോ ചോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ സെന്റ് തോമസ് കോളേജ് പ്രൊഫസർ ഡോക്ടർ വിമൽ കുമാർ, ജയൻ, ഊർജമിത്ര എന്നിവർ സീറോ കാർബൺ, ഊർജ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കെ പ്രിയമദ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, വാർഡ് അംഗങ്ങളായ കെ സുദേവൻ, സത്യഭാമ, സിഡിഎസ് ചെയർപേഴ്സൺ, കുടുംബശ്രീ അംഗങ്ങൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, പാഠശേഖര സമിതി പ്രതിനിധികൾ, കെ എസ് ഇ ബി ജീവനക്കാർ, ഓട്ടോ തൊഴിലാളികൾ, ഐ സി ഡി എസ് സൂപ്പർവൈസർമാർ, അംഗനവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി പേർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നെറ്റ് സീറോ കാർബൺ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് നമ്മൾ ഈ ലോകത്ത് മുഴുവൻ സംസാര വിഷയമായിട്ടുള്ള ഒരു മേഖലയാണ്. ഇനി ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലാണ് ലോകത്തിലെ എല്ലാ പദ്ധതികളും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയായാലും കാർഷിക മേഖലയായാലും ഊർജ മേഖലയായാലും ഏറ്റവും അഭിമാനങ്ങൾ ഇത്രയും പഞ്ചായത്തുനിന്ന് നമ്മുടെ ഈ ചെറിയൊരു പഞ്ചായത്ത് എന്തായാലും അത് അങ്ങേറ്റീയാണ്. നമ്മൾക്ക് പിന്നെ ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിന്റെ ശില്പശാലയെ കുറിച്ച് നമ്മുടെ പഞ്ചായത്തിലും ഇതിലും പദ്ധതികളായിട്ട് പലതരത്തിലുള്ള പരിപാടികളായിട്ടും വെച്ചിട്ടുണ്ട്. പല സ്കൂളുകളിലും നമ്മള് പച്ചത്തുരുത്ത് മുളം തൈകൾ വയ്ക്കല് 13-ാമത്തെ മേലെ കുറവാകത്ത് മുളം തൈകൾ വയ്ക്കുക, അതുപോലെ തുരുത്ത് പ്രദേശിച്ച് അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മുടെ കൂടുതൽ ചെടികളെ പച്ചത്തു. സി സി ന്യൂസ്, കൊണ്ടാഴി.